എല്ലാവർക്കും സ്കൂട്ടൂർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ലോക്ക്ഡൗൺ ആസ്വാദനത്തിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നും മറ്റൊരു മല കയറി അവിടെ ടെൻ്റ് അടിച്ച് താമസിക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ വണ്ടി താഴെ വെച്ചിട്ടുണ്ട്, ഞങ്ങൾ മുകളിലോട്ട് നടക്കുകയാണ്. ഞാൻ ഇത് കുറച്ച് മല ഞങ്ങൾ കയറാറുണ്ട്. ലോക്ക്ഡൗൺ ആയതുകൊണ്ടാണ് നമ്മൾ പുറത്തുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ ഇങ്ങനെയുള്ള മലകളൊക്കെയാണല്ലോ കയറുന്നത്. എന്തായാലും സ്ഥലമൊക്കെ അതിമനോഹരമാണ്. നമുക്കതിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നടന്നുകൊണ്ടിരിക്കാം. ചെറിയ രീതിയിൽ കിതയ്ക്കുന്നുണ്ട്. വീട്ടിൽ കുറേ ദിവസമായി വെറുതെ ഇരിക്കുന്നതുകൊണ്ട് വ്യായാമമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ നടന്നിപ്പോൾ കയറി വന്ന വഴി. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് അപ്പുറം ദൂരെ അവിടെ കാണുന്ന ഒരു കോറിയാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കയറി വന്ന് ഇതുണ്ടോ, ഇത് മുൻപ് പൂട്ടിപ്പോയ ഒരു കോറിയാണ്. ഇതിൻ്റെ ഈ ഭാഗത്താണ് നമ്മൾ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം നോക്കുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ടെൻ്റ് അടിക്കാൻ സ്ഥലം നോക്കിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കുറച്ച് പാറയും കാര്യങ്ങളൊക്കെ പൊട്ടി കിടക്കുന്നതുകൊണ്ട് പിന്നെ കുറച്ച് ഭാഗമൊക്കെ കാട് കയറിപ്പോയി. അപ്പോൾ കുറച്ചും കൂടി മുകളിലോട്ട് ഇതിൻ്റെ ടോപ്പ് പോർഷൻ കണ്ടോ, ആ ഭാഗത്തായിട്ട് കയറി കഴിഞ്ഞിട്ട് 3 തട്ടായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇതിന് മുകൾ ഭാഗത്ത് കയറിയിട്ട് അവിടെ ടെൻ്റ് അടിക്കാന്നുള്ള ഇതാണ്. ഇപ്പോൾ എന്തായാലും അങ്ങോട്ട് കയറണം. കുറച്ച് സൈഡിൽ കൂടി വേണം പോകാൻ വേണ്ടി. എന്തായാലും ഒന്ന് അങ്ങോട്ട് കയറി നോക്കട്ടെ. അപ്പോൾ ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ താഴത്തേനൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് വെള്ളം വീഴും നമുക്ക് കാണാം. ഇവിടെ ഇച്ചിരി കൂടി സ്പേസൊക്കെ ഉണ്ട് നമുക്ക് ടെൻ്റ് അടിക്കാൻ വേണ്ടി. ഇവിടുന്ന് ആൾക്കാർ കുടിവെള്ളത്തിന് പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വരവ്. പിന്നെന്തായാലും ഞാൻ ഷൂ ഇട്ടിട്ടില്ല, അതുകൊണ്ട് നനഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. അടിപൊളി വ്യൂ ആണ്. നമ്മൾ നേരത്തെ കണ്ട താഴെ കണ്ട വെള്ളച്ചാട്ടത്തിന് അത്ര ഹൈറ്റ് ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് ഇത് കാണാൻ വേണ്ടി. നമുക്കിതിൻ്റെ ആ ഭാഗത്തായിട്ട് ഏകദേശം ടെൻ്റ് അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് ടെൻ്റ് അടിക്കാൻ വേണ്ടി ഒരു നല്ല സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം ഇവിടെ ടെൻ്റ് അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ടെൻ്റ് ഒന്ന് സെറ്റ് ആക്കട്ടെ. ഈ സ്ഥലം കാണാൻ നല്ല വൃത്തിയുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വെള്ളച്ചാട്ടം ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ കേട്ട് നമുക്കിവിടെ ഇന്ന് ടെൻ്റ് അടിച്ച് കൂടാം.
അതേ ടെൻറ്റ് അടിച്ച് കഴിഞ്ഞു, സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാഗും കാര്യങ്ങളൊക്കെ സൈഡിൽ ഇട്ടുണ്ട്. അതെല്ലാം സാധനങ്ങളെല്ലാം എടുത്ത് ഉള്ളിലോട്ട് വെക്കണം. ഉണ്ടോ പുറകിൽ ഇനി വെള്ളച്ചാട്ടത്തിൻ്റെ ഇവിടെ ഇങ്ങനെ വെയിലടയ്ക്കും വന്നും പൊക്കോണ്ടിരിക്കുകയാണ്. ചെറിയ മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് സാധനങ്ങളെല്ലാം നമുക്ക് ഉള്ളിൽ കയറ്റി. ഇപ്പോൾ സാധനങ്ങളിതേ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കണം. നമ്മുടെ ചായപാത്രം അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്, അതിൻ്റെ കപ്പും കാര്യങ്ങളൊക്കെ. തീ പിടിക്കാൻ വേണ്ടി കുറച്ച് പേപ്പർ എടുത്തിട്ടുണ്ട്, അത് കപ്പും കാര്യങ്ങളും ഇരിപ്പുണ്ട്. അപ്പോൾ അതായി. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോയി ഇതൊന്ന് വൃത്തിയാക്കി കഴുകി എടുത്തിട്ട് വരാം. ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇതൊന്ന് കഴുകി ചായ വെക്കാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരണം. കഴുകാൻ വേണ്ടി ഞാൻ മുന്നോട്ട് പോവാണ്. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി എടുക്കാം. ഇവിടെ സൗണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് കേൾക്കാൻ വേണ്ടി. ഇതൊന്ന് കഴുകട്ടെ. വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വെള്ളം, മുകളിലെ ഉറവേന്ന് വേറെ എവിടെ നിന്നും വരുന്ന വെള്ളമല്ല, നാച്ചുറൽ വാട്ടർ. ഇപ്പോൾ കഴുകി ഇനി ചെറിയൊരു അടുപ്പ് കൂട്ടി നമുക്കൊന്ന് ചായ വെച്ചേക്കാം. ഇതുകൊണ്ടോ ഈ മരം നമ്മുടെ എന്നെ എണ്ണപ്പനയൊക്കെ പോലെ ഒരു കുരുവൊക്കെ ഇതാ കിടപ്പുണ്ട്. എന്നതാണെന്ന് അറിയത്തില്ല, അടക്കയൊക്കെ പോലെ തോന്നുന്നേ. ഇനി നമുക്കിതിനകത്തുള്ള ഗുണം ഇതിൽ ചോട്ടി കുറേ കുരുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമ്മുടെ ചെറിയൊരു തേങ്ങയുടെ ഷേപ്പാണ്. ചൊറിയോന്നൊന്നും അറിയത്തില്ല, ഇത് വേണേൽ പറിച്ചൊരെണ്ണം കാണിക്കാം. ഇതുകൊണ്ട് ശരിക്കും നമ്മുടെ അച്ചിങ്ങാന്നൊക്കെ പറയുന്ന സാധനം പോലെ തന്നെ ഇരിക്കും. നമുക്ക് ഇതിൻ്റെ ഇല കണ്ടിട്ട് നമ്മുടെ തീ പിടിപ്പിക്കാൻ എളുപ്പമുള്ള സാധനം പോലെ ഉണ്ട്. ഇതിനൊക്കെ ചൂട്ടായിട്ട് നമ്മൾ ഉപയോഗിക്കില്ല അടുപ്പ് തീ കത്തിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കുറച്ച് വേഗം എടുക്കാം. പക്ഷിക്കൂടൊക്കെ ഉണ്ടാക്കുന്ന കൂടി സാധനമാണ് നാര്. അതും നമുക്ക് പിന്നെ തീ കത്തിക്കാൻ വേണ്ടി എളുപ്പത്തിന്. ഓല ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഇല ഏകദേശം ഓലയുടെ അതേ ഷേപ്പാണ്. എല്ലാം തെങ്ങുമായിട്ട് നല്ല സാമ്യം കേട്ടോ ഇതിന്. ഇതിനെക്കുറിച്ച് ആരെങ്കിലും ഇതിൻ്റെ പേരൊക്കെ അറിയാമെങ്കിൽ കമൻറ്റിൽ അടിച്ചാൽ മതി. എനിക്ക് ഇതിൻ്റെ പേരറിയത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി പോയിട്ട് സാധനമായി കത്തിക്കാനുള്ള ഒരു ചായ തിളയ്ക്കാൻ ഇതൊക്കെ മതി. ഇനി പോയി ഒന്ന് ചായ റെഡിയാക്കി വെക്കാം. അപ്പോൾ ദേ ഇതിൽ ഒന്ന് തീ കത്തിച്ചിട്ട് നമുക്ക് ഈ സെറ്റാക്കിയേക്കാം. ആദ്യം ഇച്ചിരി വിറകെടുത്തിട്ട് ഇവിടെ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് മാറ്റാതാണ് ചെയ്തത്. വിറകൊന്ന് അടുപ്പി വെച്ച് ഇത്രയും വിറക് മതിയെന്ന് വിചാരിക്കുന്നു. കുറേശ്ശെ വെച്ചിട്ട് കത്തിക്കാം. ഇതുകൊണ്ട് എത്ര വേഗം ഇത് തീ പിടിക്കുന്നത്. പിന്നെ ചായയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഇവിടെ മഴ പെയ്തു. അപ്പോൾ നമ്മൾ ചായ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ കപ്പിലേക്ക് മാറ്റാം. അപ്പോൾ അതെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചായ. അധികം ആക്കില്ല, കുറച്ച് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ ഈ തീ നമുക്ക് കിടത്തണം. ഇതൊക്കെ അങ്ങനെ തീങ്ങി അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടൊക്കെ തീ പടരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ തീ ഒന്ന് കിടത്തിയിട്ട് പോവാം. നമ്മളിത് ചായ വെച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് നല്ലതായിട്ട് തീ പിടിച്ചു വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതേ മഴ പെയ്ത് പുറത്ത് നമ്മളിപ്പോൾ ചായയൊക്കെ ഉള്ളിൽ നിന്ന് കുടിക്കാൻ തീരുമാനിച്ചു. ചായ ഉള്ളിൽ നിന്ന് കുടിക്കുക. ഇനി പുറത്തുനിന്ന് വീഡിയോ എടുക്കൽ നടക്കില്ല. ഇനി മഴ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഇതേ ഇവിടെ അപ്പം മഴ പെയ്ത് തുടങ്ങിയിരിക്കുന്നു. നമ്മൾ ടെൻറ്റിന് പുറത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഴയാണ് കണ്ടോ. മൊത്തം നമ്മൾ നേരത്തെ നിന്ന് ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ മൊത്തം കോടമഞ്ഞ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ടെൻറ്റിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് കയറി ടെൻ്റ് അങ്ങ് അടച്ചേക്കാം. അപ്പോൾ പുറത്ത് മഴയാണ്.
ഞാനിങ്ങനെ ഉള്ളിൽ ടെൻറ്റിലിരിക്കുക, പാട്ടൊക്കെ കേട്ട് ഒന്നിരിക്കുന്നു. നമ്മുടെ ചായ കുടി കഴിഞ്ഞില്ല, ചായ സിപ്പായിട്ട് കുടിച്ചു. നല്ല മഴയും ആ തണുപ്പ് ആസ്വദിച്ചുകൊണ്ട് ചായ കുടിയും വല്ലാത്തൊരു ഫീലാണ്. ഓഹ്, അപ്പോൾ എന്തായാലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം, നമ്മുടെ വെള്ളച്ചാട്ടത്തിലൊന്ന് കുളിക്കണം. അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. എന്തായാലും നാച്ചുറലായിട്ടൊരു കുളിയും കൂടി അങ്ങ് പാസ്സാക്കിയേക്കാം. മഴ ചെറുതായിട്ട് തോളിൽ നിന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങി കുളിച്ച് നമുക്ക് വീണ്ടും ടെൻറ്റിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇതാ മഴ തൂളൽ ചെറുതായിട്ട് നിന്നു. നമ്മൾ ടെൻറ്റിന് പുറത്തേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഓ, എത്ര പെട്ടെന്നാണ് ക്ലൈമറ്റ് മാറി വരുന്നത്. നമ്മൾ അടുപ്പാക്കിയ ഭാഗമൊക്കെ മൊത്തം നനഞ്ഞ് കുളമായി. അതല്ലേ നമ്മുടെ ടെൻറ്റ്. ഇനി ഇത് ഒന്ന് നമ്മൾ ക്ലോസ് ചെയ്തേക്കാം ടെൻറ്റ്, അല്ലെ വെള്ളം ഉള്ളിലാവും. നമുക്ക് അതിനുള്ളിൽ പിന്നെ കിടക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. ടെൻറ്റ് ക്ലോസ് ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്തു ഇട്ടു. നേരത്തെ ചായ ആക്കിയ പാത്രമുണ്ട്, ഇതൊന്ന് കഴുകി വൃത്തിയാക്കണം. അത്യാവശ്യം കരി പറ്റിയിട്ടുണ്ട്, നമ്മൾ ഈ പേപ്പറൊക്കെ ഉപയോഗിച്ച് ആക്കുന്നതുകൊണ്ടാണ്. ഇവിടെ ഇങ്ങനെ ഈ 4 മണി പൂക്കളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ചെറിയ രീതിയിലെ പൂക്കളും അതിലൂടെയൊക്കെ ആയിട്ട് വെള്ളം ഒഴുകുന്നതും ഒക്കെ ആയിട്ട് അടിപൊളിയൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇതേ അവിടുന്ന് മഴ പെയ്തൊന്ന് തെളിഞ്ഞു വന്നിരുന്നു. നമുക്ക് നമ്മുടെ വെള്ളച്ചാട്ടം ഇവിടുന്ന് ഇങ്ങനെ കാണാം. അവിടെ വെള്ളം വരുന്നുണ്ട്, നമുക്ക് അതിനകത്ത് പോയി ഒന്ന് കുളിച്ച് പാസ്സാക്കാം. അപ്പോൾ അതേ ഡ്രസ്സൊക്കെ മാറി ഇനി ഒന്ന് കുളിക്കാൻ വേണ്ടി വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. കുളി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതേ കുളി കഴിഞ്ഞ് കയറിയിട്ടുണ്ട്. ഇവിടെ വീണ്ടും മഴ പെയ്തു തുടങ്ങി. നമുക്ക് എത്രയും പെട്ടെന്ന് ടെൻറ്റിനുള്ളിലേക്ക് കയറിയേക്കാം. ഓ, ആകമാകം മൊത്തം വള്ളി വെച്ച് ചുറ്റി കിടക്കുകയാണ്. നമ്മൾ ടെൻറ്റിൽ എവിടെ ഇരിക്കുന്നു. ബാക്കി ഡ്രസ്സിങ്ങും പരിപാടിയൊക്കെ ഒന്ന് ടെൻറ്റിനുള്ളിൽ കയറിയിട്ട് ചെയ്യാം ബാക്കി. ഓ മൈ ഗോഷ്, വീണ്ടും മഴ. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞു, ഒന്ന് ഫ്രഷായി. ഇനിയിപ്പോൾ നമുക്ക് ടെൻറ്റിനുള്ളിൽ കയറി കിടന്നേക്കാം. ഓ, ആശ്വാസം. ഇനിയൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയേക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അധികം വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത ഒരു വീഡിയോയും അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.